Hey guys. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഒരു സാറ്റർഡേ ആണ്. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ മാളൂട്ടിയുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് മാളൂട്ടി ആരാണെന്നായിരിക്കും ഞങ്ങളുടെ ജെൻഡർ റിവീലിന്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കുഞ്ഞു കൊച്ചിനെ കണ്ടിട്ടുണ്ട് നമ്മൾ വണ്ടിക്കകത്തേക്ക് ഇരിക്കുന്നത്. അതാണ് മാളൂട്ടി, നമ്മുടെ ബേസിലിൻ്റെയും ബ്ലസ്സിയുടെയും മോള്. അപ്പോൾ മാളൂട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്, അത് ആഘോഷിക്കാൻ വേണ്ടിയാണ് നമ്മുടെ ഈ പുറപ്പാട്. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ഞങ്ങളത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ അർഷയും രഞ്ജിത്തും ഞങ്ങളിവിടെ ഒന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണതാണ്. അപ്പോൾ അതിൻ്റെ ഇതിലാണത്, എല്ലാ മാളൂട്ടി കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ, ഒരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അതെ, അപ്പോൾ അതാണ് ബാക്കിയുള്ള സെലിബ്രേഷനും കാര്യങ്ങളും എല്ലാം ഡെക്കറേഷനും എല്ലാം ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഗൈസ് കീപ്പ് വാച്ചിങ്. പ്ലാനിൽ ചെറിയൊരു ചേഞ്ച് ഉണ്ട്, അത് ഇപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അർഷയ രഞ്ജിത്തിൻ്റെയും വണ്ടിയിൽ അവരുടെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ നടക്കുന്നത് കാരണം എന്താ പറയുക, കുറേ ടൈലും കാര്യങ്ങളൊക്കെ വണ്ടിക്കകത്തിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇരിക്കാൻ സ്ഥലമില്ല ശരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചോദിച്ചു, നമ്മൾ യൂബർ വിളിച്ച് പോകാന്നിരുന്നു. അപ്പോൾ യൂബർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആൾ ഒരു 4 മിനിറ്റ്സ് അവയാണ്, നമ്മൾ പോകാൻ പോവുകയാണ്. പിന്നെ മാസ്ക്കൊക്കെ എടുത്തിട്ടുണ്ട്, മാസ്കും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി പോകണം. അപ്പോൾ എന്തായാലും ഇനി ബേസിലിൻ്റെ വീട്ടിലെത്തിയിട്ട് ഞങ്ങൾ ബാക്കി കാണിച്ചു തരാം. ഓക്കെ. നമ്മളത് സെലിബ്രേഷൻ്റെ അവിടെ എത്തിയിരിക്കുന്ന സെലിബ്രേഷൻ ഒന്നും തുടങ്ങിയിട്ടില്ല. ഇനി അർഷയ രഞ്ജിത്തും പിന്നെ മനുവും ബാമയൊക്കെ വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അതായത് ബേസിലും ബേസിലിൻ്റെ പപ്പയും കൂടി രാത്രി 2 മണി വരെ ഇരുന്നിട്ട് നല്ല ഡെക്കറേഷൻ പരിപാടികളായിരുന്നു എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ശരിക്കും. നല്ല ഭംഗി. ആമസോണിൽ ഇങ്ങനെ മിനി മൗസ് ബർത്ത്ഡേ സെറ്റ് എന്ന് പറഞ്ഞിട്ട് കിട്ടണത് വാങ്ങിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ആ സെറ്റ് കണ്ടാൽ നമുക്ക് തോന്നുന്നു ഇത്രയും ഐറ്റംസ് അവർ കാണിക്കേണ്ട ഫോട്ടോയിൽ ഇത്രയും ഐറ്റംസ് ഉണ്ട്. പക്ഷെ വീർപ്പിച്ചു വെച്ചപ്പോഴാണ് ശരിക്കും അവരുടെ എക്സാക്ട്ലി ആ ഒരു ഭംഗി കാണുന്നത് ഇങ്ങനെ വയ്ക്കുമ്പോഴായിരുന്നു. ശരിക്കും നമ്മളൊന്നും ജെൻഡർ റിവീൽ നടത്തിയപ്പോഴും നമുക്ക് ഇങ്ങനെ ഒരു സെറ്റ് വാങ്ങിച്ചാൽ മതി. കാരണം നമ്മൾ ഓരോ വാങ്ങിക്കത് ഇതായപ്പോ ഒറ്റ സെറ്റ് നമുക്ക് ആമസോണിൽ ഒറ്റയടിക്ക് ഓൺലൈൻ ഓർഡർ ചെയ്ത് അങ്ങനെ കിട്ടുന്നു. നല്ല ഭയങ്കര ഭംഗിയായിരുന്നു. അപ്പൊ എന്തായാലും ഗൈസ് നിങ്ങൾ കുറച്ച് ഫോട്ടോ സെഷൻ എടുക്കട്ടെ, നിങ്ങൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇൻട്രൊഡ്യൂസ് യുവർ സെൽഫ്. വൈ ഇൻട്രൊഡ്യൂസ് യുവർ സെൽഫ്? Yeah, I like tell your name. Hey, just like that, what you did for the toys, right? Okay. But look at here, look at here. Okay? Okay. Yeah. My name is? My name is Ryan. Mm-hmm. And I am... studying in? Studying in grade 1. The school name? The school name is Denmark. ഞങ്ങളെ വണ്ടി കയറ്റാന്ന് പറഞ്ഞ് പറ്റിച്ച ആൾക്കാരെ തന്നെ വണ്ടിക്കകത്ത ആൾക്കാർ തന്നെ ഇതിന് ടൈല കയറ്റി വെക്കുന്നു. അയ്യോ, ഇതേ അർജിച്ച് വന്നിട്ടുണ്ട്. ഇതേ കിടിലൻ ഡ്രസ് കിട്ടി എന്റെ പൊന്നോ. ഇതേ നിന്റെ ബർത്ത്ഡേ അടി. ഹായ്, ഞാൻ വ്ളോഗ് എടുക്കുന്നുണ്ട്. നീ എടുത്ത കുഴപ്പമില്ല, നടക്കട്ടെ. അപ്പൊ ഗൈസ് ഇതാണ് ബ്ലസ്സിയുടെ അച്ഛൻ. സോറി, ബേസിലിന്റെ അച്ഛൻ മാറിപ്പോയി. ഇത് ഞാൻ എല്ലാവർക്കും അറിയാം. ഇരിക്കുന്നു.
Who is that? Basil Chacha? What's yeah. What's this big package? I don't know. Who was that? That's gift. That's gift. നമുക്ക് ഇപ്പൊ ഒരു ട്രിപ്പ് നമുക്ക് ഇപ്പൊ ഒരു ട്രിപ്പ് കഴിച്ചിട്ട് ഇവരെല്ലാരും കഴിക്കാം. ഇപ്പൊ എനിക്ക് ഇനി ഞാൻ എനിക്കുണ്ട് നീ എന്നെ നുള്ളി പറിച്ച് അറിയിപ്പിക്കില്ലേ, ഞാൻ നിന്നെ പേടിപ്പിക്കും. ഫോൺ എടുത്തില്ലടാ. അങ്ങനെ ഗൈസ്, നമ്മളിത് വീട്ടിലൊന്ന് കയറി ബർത്ത്ഡേ പാർട്ടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എല്ലാവരും ഓരോരോ വീട്ടിലോട്ട് പോയി. സ്വാധീനങ്ങളൊക്കെ എടുത്തു വെക്കണേണ്. അപ്പൊ എങ്ങനെയുണ്ട് ബർത്ത്ഡേ പാർട്ടി? ഒക്കെ കിട്ടില്ലായിരുന്നു, ഏതായാലും നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടല്ലോ. അപ്പൊ ഏകദേശം ഇവിടെ ഇപ്പൊ ഒരു 12:05 ഞങ്ങൾ ഊബറിനെ വിളിച്ച് ഇങ്ങോട്ട് വന്നു. ഇനിയിപ്പോ എന്താ പറയാ, സത്യം പറഞ്ഞ ഒരു ഒരു കൊല്ലത്തിന് മുന്നാണ് ശരിക്കും ഞങ്ങളിങ്ങനെ കൂടിയത്, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയത്. പിന്നെ കൊറോണ കാര്യങ്ങളൊക്കെ വന്ന് ഞങ്ങൾ ആ കൂടുതലും കാര്യങ്ങളൊക്കെ നിർത്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം കുറേ നാളത്തിന് ശേഷം ഇങ്ങനെയൊക്കെ ഇതായതുകൊണ്ട് നല്ലൊരു ഒരു റിലാക്സേഷൻ എന്നൊരു സംഭവം കിട്ടി. എല്ലാവരും നല്ലൊരു നന്നായിട്ട് പോയി, എല്ലാം ബർത്ത്ഡേ പാർട്ടി എല്ലാം നല്ല കിടലനായിട്ട് പോയി. അപ്പോൾ എന്തായാലും അയ്യോ, അപ്പോൾ എല്ലാവരും മാളൂട്ടിൻ്റെ ഒന്ന് ബർത്ത്ഡേ വിഷ് ചെയ്തേക്കെ, അത് പറയാൻ പറ്റുമോ? അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക ബർത്ത്ഡേ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എന്തായാലും ഞങ്ങൾ വിട പറയുന്നില്ല. ഇനി അടുത്ത വീട്ടിൽ എന്തായാലും തിരിച്ചു വരുന്നതായിരിക്കും. പക്ഷെ അതുവരെയും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.